To view this video in English, please click the link given above. In the first class, we will learn about biology my passion. Biotechnology and its applications. Now let us talk about insect resistant plant. The plant is insect resistant. That is Bacillus thuringiensis bacteria. That is short form BT. Bacillus thuringiensis. Now, this BT bacteria is a gene. That gene is called Cry-gene. Cry is the gene, Cry is the crystal short form. Crystal gene, okay? That is Cry-gene. Now, that is a protein. That gene is a protein called Cry-protein. Now, I have Cry-gene and Cry-protein. I have two spelling. But, I difference okay? Exactly. This is lower case. That is small letter start. That is a gene. Protein is a proper noun. That is capital letter. Cry-gene. Okay, let's check this. This cry-gene is a toxic substance. That is a poisonous substance. That is a BT crystal. That is BT toxin. That is a crystal toxin. This toxin is this bacteria. This bacteria is a protoxin. Pro is active, inactive formula. So, this bacteria is a bacteria. This protoxin is a crystal formula. This bacteria is a bacteria. Now, this insect is a bacteria. This insect is a bacteria. Bacillus thuringiensis. This bacteria is a white root. This vital bacteria is a protoxin. That is the virus alkaline pH. Okay? A alkaline pH bold, e crystal solubilizing. Active toxin. BT toxin is active. This active toxin is doing is this wire, that is mid-gut, epithelial cells. Recovery cells are epithelial. Now, these epithelial cells are pores. This toxin is pores, perforations, or holes. These holes are doing this swelling. Swelling is lysis. Lysis is a breakdown. That is a wire. Lysis means a breaking. Put it and die. This insect is BT toxin is a this insect is a bacteria is a insect. This insect is over a period of time. Evolution is a poisonous. This method is a nature. We have an idea of nature. We have an idea of okay, this bacteria is a gene, it is an insect. That is the insect. What is the plant infected? We have a plant infected. We have a plant infected. We have an insect. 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 Plants like a good. Plants like Kudukanata Edana vector, Petan Varne? Plants like a vector edana? Yes, Agrobacterium tumefaciens. So, number Pathil Padicilla, Matishapri Padicho. Upper Agrobacterium tumefaciens, other plant like a good. And then number Adam BT cotton and ducky, BT tobacco and ducky, BT maize and ducky, BT brinjal and ducky. Angane, a paladaram plants number develop either two. Availam insect resistant and pest resistant. This is the same thing. We have science and possibility. This is the cultivate. Pros and cons. We have to say that. Our plants are genetically modified plants. But if you have a question, this is the first toxin is all bacteria. There are many strains of BT, many types of insects. This insect is specific. If I transfer B to tobacco, I should first see
ടുബാക്കോ എഫക്ട് ചെയ്ത ഇൻസെക്ട് ഏതാണ് അതിനെ കൊല്ലുന്നത് വേണം കൊടുക്കാൻ, അല്ലാതെ മെയ്സിനെ എഫക്ട് ചെയ്യുന്ന ഇൻസെക്ടിന്റെ അടുത്ത് ടുബാക്കോയിൽ കൊടുത്തിട്ട് കാര്യമില്ല. ആ ഇൻസെക്ട് വന്ന് ടുബാക്കോ പ്ലാന്റ് ഇൻഫെക്ട് ചെയ്യില്ല. അപ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾ അത് അറിഞ്ഞിട്ട് വേണം ഈ ജീൻ ട്രാൻസ്ഫർ നടത്താനായിട്ട്. നമ്മൾ ആനിമൽ കിങ്ഡത്തിലെ ഫൈല എടുത്ത് നോക്കിയാൽ നമുക്കറിയാം ഏറ്റവും വലിയ ഫൈല ഏതാണ്? ആർത്രപോഡ അല്ലേ. അപ്പോൾ ആർത്രപോഡയിൽ പല സെക്ഷൻസ് അല്ലെങ്കിൽ ക്ലാസ്സസ് ഉണ്ട്. അതിൽ ഒരു വലിയ ക്ലാസ്സാണ് ക്ലാസ് ഇൻസെക്ട്. ഇപ്പോൾ നമ്മൾ ആനിമൽസിൻ്റെ പോപ്പുലേഷൻ എടുത്ത് നോക്കിയാൽ നമ്മൾ എടുക്കുന്ന 10 ആനിമൽ എടുത്താൽ അതിൽ 7 ഇൻസെക്ട്സ് ആയിരിക്കും. അത്രയ്ക്ക് ലാർജ് പോപ്പുലേഷനാണ് ഇൻസെക്ട്സിനുള്ളത്. അപ്പോൾ ഈ ക്ലാസ് ഇൻസെക്ടയിൽ വരുന്ന കുറച്ച് ഓർഡേഴ്സ് ആണ് ഇതൊക്കെ. ലെപ്പിഡോപ്റ്റിറൻസ്, ഡിപ്റ്റിറൻസ്, കോളിയോപ്റ്റിറൻസ് എല്ലാം. ഇപ്പോൾ ലെപ്പിഡോപ്റ്റിറൻസ് എന്ന് പറഞ്ഞാൽ ടുബാക്കോ, ബഡ് വോം, ആർമി വോം ഒക്കെയാണ് അതിൽ വരുന്നത്. പിന്നെ ഡിപ്റ്റിറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലൈസ്, മോസ്കിറ്റോസ് ഒക്കെ വരും. കോളിയോപ്റ്റിറൻസ് എന്ന് വെച്ചാൽ ബീറ്റിൽസ്. അപ്പോൾ ഡിഫറെൻറ്റ് ഓർഡറിലുള്ള അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഗ്രൂപ്പ്സ് ഓഫ് ഇൻസെക്ട്സ് ആണ് ഡിഫറെൻറ്റ് പ്ലാന്റ്സിനെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ജീൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഇൻസെക്റ്റിനെ കൊല്ലാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ കോട്ടൺ പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾ കോട്ടണിൻ്റെ പാർട്ട് ഏതാണ് നിങ്ങൾ എടുക്കുന്നതിൻ്റെ ഏറ്റവും ഷൂട്ട് ടിപ്പിലായിട്ട് ഒരു ബോൾ ഉണ്ടാകും. ആ ബോളിനകത്താണ് ഈ ത്രെഡ് ഉണ്ടാകുന്നത്, കോട്ടൺ ത്രെഡ്. അത് ബോളിങ്ങനെ പൊട്ടുമ്പോഴാണ് ഈ ത്രെഡ് പുറത്തു വരികയും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബോൾ വോം അഫക്റ്റ് ചെയ്യുന്നത് മിക്കവാറും കോട്ടൺ പ്ലാന്റിലാണ്. ഈ വോംസ് കോട്ടൺ പ്ലാന്റ് ഷൂ ടിപ്പിൽ തുരന്ന് കയറിയിട്ട് അവിടെ നിന്ന് അത് ഈ ബോളിലോട്ട് പോകും. അപ്പോൾ എന്ത് പറ്റുന്നു വെച്ചാൽ പ്രിമച്ചുറായിട്ട് ഈ ബോൾ ഓപ്പണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലിൻഡ് ഫോർമേഷൻ വളരെ പുവറായിരിക്കും. അപ്പോൾ ഫാർമേഴ്സിന് വലിയൊരു ലോസാണ് ഈ ഒരു അറ്റാക്ക് കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ജീൻസാണ് നമ്മൾ കോട്ടൺ പ്ലാനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കോട്ടൺ പ്ലാനിലേക്ക് ഈ ബോൾ വേമിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്രൈ ജീൻസ് ക്രൈ 1 എ സിയും ക്രൈ 2 എ ബി ആണ്. അപ്പോൾ അത് ജീൻ ഉള്ളിടത്തോളം കാലം ഈ ഒരു ഇൻസെക്റ്റിന് അതിനെ ഇൻഫെക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ മറ്റൊരു പ്ലാന്റാണ് കോൺ അഥവാ മെയ്സ്. അതിൽ കോൺ ബോറർ ഉണ്ട്. അതിൻ്റെ സ്റ്റെമ്മിലേക്ക് ഈ ഇത് ബോർ ചെയ്ത് ചെന്നിട്ട് അതിനകത്ത് ജീവിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷനും എല്ലാം കുറഞ്ഞിട്ട് പ്ലാന്റിൻ്റെ മൊത്തത്തിലുള്ള ഈൽഡ് തന്നെ നശിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ജീനിൻ്റെ പേരാണ് ക്രൈ 1 എ ബി. അപ്പോൾ ഇങ്ങനെ ജീൻ ട്രാൻസ്ഫർ സ്പെസിഫിക് ആയിട്ട് ഇതൊന്ന് കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ജീൻ ട്രാൻസ്ഫർ കൊണ്ട് നമുക്ക് പലതരം ഇൻസെക്ട്സിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുറമേ നമുക്ക് കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതൊക്കെ നമുക്ക് സേഫ്റ്റി യൂസാണ് അല്ലേ. കാരണം നമ്മളെ ഈ ജീനെ നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. ഇത് കാരണം ഇത് ഇൻസെക്ട് സ്പെസിഫിക് ആണ്. അപ്പോൾ അതിനെ നമ്മുടെ ബോഡിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ജനറ്റിക്കലി മോഡിഫൈഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ജനറ്റിക്കലി മോഡിഫൈഡ് ടുബാക്കോ പ്ലാന്റിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമാണെന്ന് കരുതുന്നു. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ ബയോളജി മൈ പാഷൻ.